ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും തൻഫീർ ട്രാവൽ ആൻഡ് ബഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു സബ്സ്ക്രൈബറിൻ്റെ കമൻറ്റിനുള്ളൊരു റിപ്ലൈ ആണ്. നമ്മൾ ഓൾറെഡി നമ്മളെ ചാനലിൽ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ എന്നാൽ കൂടി ഇപ്പോഴും ഒരുപാട് ആളുകൾക്ക് അത്തരത്തിലുള്ളൊരു ഡൗട്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അതിനെ പറ്റിയിട്ടുള്ളൊരു ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇതാണ് ആ ഒരു സബ്സ്ക്രൈബറുടെ ഒരു കമൻറ്റ്. അപ്പോൾ പുള്ളിയുടെ ബഡ്ജീസ് എന്ന് പറയുന്നത് ഒരെണ്ണം മെയിൽ ഗ്രീനും യെല്ലോ ആയിട്ടുള്ളതും ഫീമെയിൽ ലൈറ്റ് വൈറ്റും കളറാണ്. അപ്പോൾ പുള്ളിക്കാരുടെ സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് പെയറുകൾ, അതായത് ഈ രണ്ട് ബഡ്ജീസിനെ പെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ റെഡ് ഐ ചിക്സിനെ കിട്ടുമെന്നാണ് പുള്ളിക്കാരൻ ചോദിച്ചിട്ടുള്ളൊരു ഡൗട്ട്. അപ്പോൾ ആ ചോദ്യത്തിനുള്ളൊരു ഉത്തരം ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചിട്ടുള്ള ആ കമൻറ്റിൽ ചോദിച്ചിട്ടുള്ളതിന് ഞാൻ റിപ്ലൈ അന്നേരം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇത്തരത്തിൽ ബേർഡ്സ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ പെറ്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ചാനലിലെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. അപ്പോൾ ഓക്കെ, നമുക്ക് കണ്ടൻറ്റിലേക്ക് തിരിച്ചു വരാം. റെഡ് ഐ ബഡ്ജീസിനെ അഥവാ റെഡ് ഐ ചിക്സിനെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയുള്ള പാരൻസിനെയാണ് പെയർ ചെയ്യേണ്ടതെന്നാണ് പുള്ളിയുടെ ചുരുക്കത്തിലുള്ളൊരു ചോദ്യം. അപ്പോൾ ഞാനിവിടെ ചെയ്തേക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് റെഡ് ഐ ബഡ്ജീസിനെ കൂടുതലും കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ലൈറ്റ് കളേഴ്സായിട്ടുള്ള പാരൻസിന് തമ്മിൽ പെയർ ചെയ്തുള്ള ചിക്സിനെ കുഞ്ഞുങ്ങളിറങ്ങുമ്പോഴാണ് എനിക്ക് കൂടുതലും റെഡ് ഐസിനെ കിട്ടാറുള്ളത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ലൈറ്റ് കളർ അല്ലെങ്കിൽ ഡാർക്ക് കളർ ചെയ്താലും കിട്ടൂല. അപ്പോൾ തീർച്ചയായിട്ടും ഡാർക്ക് കളറുള്ള പാരൻസിനെ വെച്ച് പെയർ ചെയ്ത് ചിക്സിനെ ഇറക്കുമ്പോഴും ചിലപ്പോൾ ഒന്ന് രണ്ട് ചിക്സിനെ അല്ലെങ്കിൽ ഒരെണ്ണത്തിനെങ്കിലും നമുക്ക് റെഡ് ഐനെ കിട്ടാറുണ്ട്. അപ്പോൾ അതെങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ പെയർ ചെയ്തേക്കുന്ന പാരൻസ് അതായത് ഇപ്പോൾ പെയർ ചെയ്തേക്കുന്ന ബേർഡ്സിൻ്റെ പാരൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബ്ലഡ് ലൈനിൽ ഏതെങ്കിലും ഒരു ജനറേഷനിൽ ഇത്തരത്തിൽ റെഡ് ഐ ബഡ്ജീസ് ആയിരിക്കും പാരൻറ്റ്, ഒന്നെങ്കിൽ ഫീമെയിൽ അല്ലെങ്കിൽ മെയിലായിട്ടുള്ളത് റെഡ് ഐ ബഡ്ജീസ് ആണെങ്കിൽ പിന്നീടുള്ള ജനറേഷൻസിൽ ഏതെങ്കിലും ഒരു ബ്ലഡ് ലൈനിൽ ഇതുപോലെ നമുക്ക് റെഡ് ഐസിനെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നോർമലായിട്ടുള്ള ബഡ്ജീസിൽ പോലും ചിലപ്പോൾ റെഡ് ഐനൊക്കെ കിട്ടിയെന്ന് വരാം. അപ്പോൾ ഞാനിവിടെ ചെയ്തേക്കുന്ന എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാനിവിടെ ചെയ്യുന്നതിൽ ഇത്തരത്തിലാണ് ഞാനിവിടെ പെയർ ചെയ്യാറുള്ളത്. അതായത് എൻ്റെ ഫീമെയിലെല്ലാം ഒറ്റ സെയിം കളറായിരിക്കും, അഥവാ ഒരു യെല്ലോയോ അല്ലെങ്കിൽ വൈറ്റ് ലൈറ്റ് വൈറ്റ് അത്തരത്തിലുള്ള കളറായിരിക്കും ഞാനിവിടെ ഫീമെയിലിനെ ചൂസ് ചെയ്യണത്. അപ്പോൾ മെയിൽ ബേർഡ്സ് എപ്പോഴും എൻ്റേത് ഇങ്ങനെ ഓപ്ലൈനോ അല്ലെങ്കിൽ ലേസ് വിങ്, ഗ്രേ വിങ്, റെസിസീപ്പൈഡ് അങ്ങനത്തെ ഉള്ള രൂപത്തിലായിരിക്കും എൻ്റെ മെയിൽ ബേർഡ്സ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു യെല്ലോ ബേർഡ് എന്ന് പറയുന്നതാണ് എൻ്റെ ഫീമെയിൽ ബേർഡ്. അപ്പോൾ ഇത് ഓൾറെഡി ഒരു റെഡ് ഐ ആണ്. അപ്പോൾ ഈ കാണുന്ന പെയറിൽ ഫീമെയിൽ നമ്മൾ ഓൾറെഡി റെഡ് ഐ ആണ്, മെയിൽ മാത്രം നോർമൽ ഐ ആയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു പെയറിൽ നിന്ന് എനിക്ക് ഇതുവരെ ഒരു റെഡ് ഐ ചിക്കിനെ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതാണ് സത്യം. അപ്പോൾ റെഡ് ഐ ചിക്സിനെ കിട്ടാൻ വേണ്ടിയിട്ട് റെഡ് ഐ തന്നെ പാരൻസ് റെഡ് ഐ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പോൾ അത്തരത്തിലാണ് നിങ്ങൾക്ക് ചിന്തിച്ച് വെച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. റെഡ് ഐ ചിക്സിന് നമുക്ക് ഏത് പാരൻസിൽ നിന്നും ലഭിക്കും. അത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനറേഷൻ അഥവാ ബ്ലഡ് ലൈനിൽ ഏതെങ്കിലും ഒരു ജനറേഷനിൽ റെഡ് ഐ പാരൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് നാൾ കഴിയുമ്പോൾ അതുപോലെ റെഡ് ഐ ചിക്സിനെ നമുക്ക് ആ പാരൻറ്റിൻ്റെ ബ്ലഡ് ലൈനിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് റെഡ് ഐ ചിക്സിനെ കിട്ടുന്ന പാരൻസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ പെയർ ചെയ്തേക്കുന്നത് ഒരു ലൈറ്റ് യെല്ലോ കളർ പാരൻറ്റിനെ പെയർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ലൈറ്റ് വൈറ്റ് കളർ ഫീമെയിലും അത്തരത്തിൽ വേറൊരു ഗ്രീൻ ലേസ് വിങ് ആയിട്ടുള്ള മെയിൽ ബേർഡിനെ പെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ചിക്സ് മിക്ക സമയത്തും റെഡ് ഐ വരാറുണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു ലൈറ്റ് ബ്ലൂയും ഈ ലൈറ്റ് യെല്ലോ പെയർ ചെയ്തേക്കുന്ന പാരൻസിൽ നിന്നും എനിക്ക് മിക്കപ്പോഴും ഈ നമ്മൾ റെഡ് ഐ ബഡ്ജീസിൻ്റെ ചിക്സിനെ കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി പാരൻസിനെ തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ പെയറിനെ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള പെയറിനൊക്കെ വെച്ച് ചെയ്യണമെങ്കിൽ ഇത് രണ്ടും നോർമൽ ഐസാണ്. പക്ഷേ ഇതിൽ ചിക്സിനെ കൂടുതലും അത് 2-3 ചിക്സൊക്കെ ഒരു സമയത്ത് റെഡ് ഐനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് ചെയ്ത വീഡിയോയിലും ഞാൻ ഈ കാര്യം തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ചാൻസാണ്. അപ്പോൾ എനിക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചിട്ടുള്ള ചോദ്യവും അതുപോലെ തന്നെയാണ്. ഫീമെയിൽ പുള്ളിയുടെ ലൈറ്റ് വൈറ്റ് കളറാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ലൈറ്റ് വൈറ്റ് മീൻസ് ചിലപ്പോൾ ഒരു ഓഫ് വൈറ്റ് ആയിരിക്കും, പ്യുവർ വൈറ്റ് അല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള പാരൻസിൽ നിന്ന് നമുക്ക് റെഡ് ഐ ബഡ്ജീസിനെ പ്രതീക്ഷിക്കാൻ പറ്റുമോ എന്നാണ് പുള്ളിയുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ
മിക്കവാറും ഒരു റെഡ് ഐ എങ്കിലും അയാൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇവിടെ ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് ഇതിലെ ഫീമെയിലും റെഡ് ഐ ആണ്. പക്ഷേ ഈ പോട്ടിലുള്ള ചിക്ക് എന്ന് പറയുന്നത് നോർമൽ ഐ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് റെഡ് ഐ ബഡ്ജീസിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ റെഡ് ഐനെ തന്നെ പെയർ ചെയ്യണം എന്നൊന്നുമില്ല. നോർമലി നിന്നും നമുക്ക് റെഡ് ഐ ബഡ്ജീസിനെ കിട്ടാറുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാവുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.